എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇപ്പം കറക്റ്റ് റെഗുലറായിട്ട് നമുക്ക് വീഡിയോ ഒന്നും ഇടാൻ പറ്റുന്നില്ല. ഇപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇപ്പം നമുക്ക് എല്ലാവർക്കും ഓരോരുത്തർക്കും മാറി മാറി അസുഖങ്ങൾ വന്നുകൊണ്ടിരിക്കും. ഇപ്പം എനിക്കാണെങ്കിൽ ശരി, മത്തിക്കാണെങ്കിലും ശരി, ഇക്കാച്ചിക്കാണെങ്കിലും ശരി, മിക്കവർക്കും ഇപ്പം ഭയങ്കര പ്രശ്നങ്ങളൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ടൊന്നും വീഡിയോ ഇടാനായിട്ട് നോക്കുന്നില്ല. ഇപ്പം ഞാനിവിടെയാണ് നമുക്ക് അത്തിയുടെ ഇപ്പം ശനിയാഴ്ചയാണ് തോന്നുന്നു അത്തിങ്ങനെ ഹോസ്പിറ്റലിൽ പോകണം. അപ്പം നമുക്ക് അതിൻ്റെ വിവരം കൂടെ അറിഞ്ഞിട്ട് നമുക്ക് പോകാമെന്ന് വെച്ചിട്ടാണ്. അവിടെ നമ്മുടെ മോട്ടറൊന്നും ശരിയാക്കിയിട്ടൊന്നുമില്ല. അപ്പം നമ്മളിവിടെയാണ്. എന്നപ്പോഴത്തേനെന്ത് കുഞ്ഞുമണി ഓടി എൻ്റെ അടുത്തോട്ട് വന്നേ കൊണ്ട് ഇരിപ്പുണ്ട് കണ്ടോ. ഇങ്ങോട്ട് നോക്കട കണ്ണ. അതിപ്പം ഇക്കാട അമ്മച്ചിക്കാണെങ്കിലും ഇക്കാട അമ്മച്ചിയാണെങ്കിലും അവിടെ അടുക്കളയിലൊന്നും വീണു. അപ്പോൾ ചെറുതായിട്ട് കൈക്കൊക്കെ ഇതായിട്ട് പ്ലാസ്റ്റർ ഒക്കെ ഇട്ടിട്ടിരിക്കുവാണ്. അപ്പോൾ എല്ലാം കൊണ്ടും നമുക്കിപ്പോൾ നല്ല സമയമാണ്. അപ്പോൾ നമ്മൾ എന്തായാലും ചെറിയൊരു വ്ലോഗ് പോലെ ഇടാവുന്നതാണ് ഇപ്പം ഇടാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പം അത്തിയാണേലും അത്തി ഇപ്പം ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് പോയേക്കുവാണ്. ഉമ്മച്ചി ഇക്കാച്ചിയും കൂടെ പോയിട്ടുണ്ട്. ഉമ്മച്ചി അടുക്കളയിലാണ്. ഇക്കായം ഉണ്ട്. ഇക്കാക്കൊന്നും പണിയില്ലാന്നുകൊണ്ട് ഇക്കായം ഉണ്ട് ഇവിടെ. അപ്പം നമുക്ക് അവരെല്ലാവരെയും ഒന്ന് കണ്ടിട്ടൊക്കെ വരാം അല്ലേ. മഴ സമയമായതുകൊണ്ടേ തുണി ഇടാനായിട്ടുള്ള പ്രശ്നമാണ്. ഇപ്പം ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നപ്പോൾ അവിടുത്തെ കുറേ തുണികളുണ്ട്. നമ്മുടെ ഇവിടുത്തെ ഞങ്ങളുടെ കുറേ തുണികളുണ്ട്. അപ്പോൾ എല്ലാം കൂടെ ഉണക്കി തുടങ്ങണം. അതുകൊണ്ടാണ് വീട് മുഴുവൻ തുണികളാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ തുണികളൊക്കെ. നമുക്ക് ഇവിടോട്ടൊന്നും ഇവിടെ ഒക്കെ ഒന്ന് വെയിലുണ്ട്. പക്ഷേ അല്ലേ കീരിയുണ്ട് അല്ലേ, കീരിയുണ്ട്. അപ്പം നമുക്ക് തുണിയൊന്നും ഇടാം. അയ കെട്ടാനായിട്ടൊക്കെ ഇവിടെ കണ്ട കമ്പൊന്നുമില്ല. നമുക്ക് കെട്ട ഈ ഒരു ഓമയ്ക്കമ്മമാർ മാത്രമേ ഉള്ളൂ. അപ്പം നമുക്ക് അവിടോട്ടൊന്നും ഇടാനൊക്കെ തൽക്കാലം നമ്മൾ ഈ ഇവിടെയൊക്കെയാണ്. ഇവിടെ ഒക്കെ ഒരു അയയൊക്കെ കെട്ടിയിട്ടാണ് നമ്മൾ തുണിയൊക്കെ ഉണക്കുന്നത്. അത്തേക്ക് ഇപ്പം കാപ്പി വേണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ദേ ഉമ്മച്ചി ചൂടാക്കി ഞാൻ അങ്ങോട്ട് കൊടുക്കാമെന്ന് വെച്ചിട്ടുണ്ടാണ്. കാപ്പി തരൂ. ഇവിടെ ഉമ്മച്ചി ഉച്ചക്കത്തേക്കിനുള്ള പരിപാടികളൊക്കെയാണ്. ഇത് ചോറല്ലേ അമ്മേ? നമുക്കിവിടെ മറ്റേ അടുപ്പില്ല കണ്ടോ. അത് കാരണമേ നമുക്ക് റൈസ് കുക്കറിനകത്താണ് നമ്മൾ വെക്കുന്നത്. ഇത് മതിയോ? ഇതിനകത്ത് ഒത്തിരി കൊണ്ടല്ലേ. എന്നാടാ അത്തി എന്നാ കാപ്പി ടെസ്റ്റ് ഒക്കെ എടുത്തോ അത്തി. എപ്പോ കിട്ടും അത്തി? ഇച്ചിരി വെട്ട, ഇത്രയും നേരം മഴയല്ലായിരുന്നു. അപ്പൊ അത്തി ഇച്ചിരി വെട്ടത്തിന് വേണ്ടി ഇവിടെ വന്നിരുന്നാണ്. ബ്ലഡോ? ബ്ലഡ് ടെസ്റ്റ് ആണോ? നമുക്ക് എപ്പോഴാ? ശനിയാഴ്ചയോ? നമുക്ക് ഇവിടുന്ന് മതിയല്ലേ. ഇവിടുന്ന് ടെസ്റ്റ് എടുത്തിട്ട് അവിടെ കൊണ്ട് കാണിച്ചാ മതിയല്ലേ. ഇങ്ങനെ എപ്പോഴും റൂമിനകത്ത് കിടന്നാലും ഭയങ്കര ബുദ്ധിമുട്ടാ അല്ലേ. ഇവിടെ ഇരുന്നാ നല്ല കാറ്റൊക്കെ ഉണ്ട് കണ്ടത്. കാപ്പിയൊക്കെ കുടിച്ചിരിക്കും. അത്തിക്ക് ഒത്തിരി വർത്താനമൊന്നും പറയാൻ ഒക്കത്തില്ല കേട്ടോ. അത്തിക്ക് ശ്വാസം മുട്ടലുണ്ട്, ചെറിയ വിമ്മിഷ്ടമുണ്ട്. അതുകൊണ്ട് നമ്മളൊന്ന് സംസാരിക്കണം. വേണ്ട, അത്തി ഇങ്ങനെ ചുമയ്ക്കും. അത് കാരണം എനിക്ക് പേടിയാ. അത്തി റെസ്റ്റ് എടുത്തോളൂ. ഹാപ്പി എന്നാന്ന് വെച്ചാ അത്തി ഒരുപാട് പേര് വിളിച്ച് അല്ലേ. എത്ര പേര് അത്തിയെ വിളിക്കുന്നുണ്ടെന്ന് അറിയാ. അത് തന്നെയാണുള്ള കാര്യം. നമ്മളെ വിഷമം ഉണ്ടായിരുന്നു, നമ്മളെപ്പോഴും സന്തോഷമായിട്ടിരിക്കും. നമ്മൾ സന്തോഷമായിട്ടിരിക്കുമ്പോൾ പിന്നോട്ട് നിങ്ങൾ സന്തോഷമായിട്ടിരിക്കുമ്പോൾ നമ്മൾ സന്തോഷം മതിയാത്തി കണ്ടോ. എല്ലാവരും സന്തോഷമായിട്ടിരിക്കണം. മഴയൊക്കെയാണ്, സേഫായിട്ടിരിക്കണം അല്ലേ. വയറൽ പനിയൊക്കെ ഉള്ള ഒരു സമയമാണ്. എന്തായാലും പനി വന്ന ആശുപത്രി പോകുന്നതൊക്കെ മരുന്ന് പറയാനുള്ള കേട്ടോ. അപ്പോൾ നമുക്ക് അസുഖം മാറുന്ന ണ്ടി ഇവിടെ ഭയങ്കര കളിയാണ്ടോ. നീന്തിക്കുന്നു ഞങ്ങളെ മാഷായും ടി വിയിൽ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ദേ അതുകൊണ്ടാണ് ഇവിടെ അനക്കാലം നിൽക്കുന്നത്. ആരെങ്കിലും ഒരാൾ കൂടെ വേണമെന്നേ ഉള്ളൂ, അല്ലാതെ വേറെ കുഴപ്പമൊന്നും ഇല്ല. നമ്മൾ ആരെങ്കിലും ഇപ്പം ആരെങ്കിലും ഒരാൾ കൂടെ തന്നെ ഒന്നും ഇരിക്കത്തില്ല. എന്നപ്പം കേൾക്കുന്നില്ല, കേൾക്കുന്നില്ല. അമ്മയ്ക്ക് വീഡിയോ എടുക്കണം. വീടിക്കകത്ത് സൗണ്ട് വരാൻ പാടില്ല. അവരെ ഏത് കയ്യിലായിരുന്നു?
ഞാനിപ്പം എൻ്റെ ഉടുപ്പിടാൻ ഭയങ്കര മടിയാണ്. ഈ ഉടുപ്പില്ലാതെ നടക്കാനാണ് ഇപ്പം ഇഷ്ടം. എന്തോ പാൻ്റിടാൻ വയ്യ, നിക്കറിടാൻ വയ്യ. ഒരു വിധത്തിൽ ഏതാണ്ടൊക്കെ അയ്യോ എന്തോരം പള്ളി വെള്ളി കെട്ടിക്കത്തട്ടെ. അത് കണ്ടോ? അത് കണ്ടോ? അത് കണ്ടു മാറിയല്ലേ. കുഞ്ഞുമണീനെ ഒന്ന് കുളിപ്പിക്കണം. പിന്നെ തണുപ്പായതുകൊണ്ട് ചൂടുവെള്ളത്തില് കുളിപ്പിക്കാം. ആ കണ്ടോ, കുളിക്കണ്ടെന്നായി പറയുന്നേ. മടിച്ചി കുളിക്കാൻ മടിച്ചിയാ. മടിച്ചി നാളെ ഇന്ന് കുളിക്കണം. എന്റെ വായാലും കുളിപ്പിക്കണം. എന്റെ വായാലും കരയും. എന്നാലും നമ്മൾ ഇന്ന് കുളിപ്പിക്കും. ഇന്നലെ കുളിച്ചു. കണ്ടാണ്ടിലേക്കുന്നുണ്ടോ? ഒരു ക്ഷീണം പോലെ വന്നപ്പോൾ ഉമ്മച്ചോട് ഞാൻ പറഞ്ഞു, ഉമ്മച്ചി ടാങ്ക് ഉണ്ടല്ലോ കലക്കി തരാൻ പറഞ്ഞിട്ട് ഉമ്മച്ചി അത് ഉണ്ടാക്കുവാണ്. എല്ലാവർക്കും കൊടുക്കാമല്ലോ. നമ്മൾ ഫ്രൂട്ട്സ് ഒന്നും ഇല്ല അല്ലേ. ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നേ അത്രയ്ക്ക് കാലത്തിൽ കൊടുക്കാമായിരുന്നു. ഇനിയിപ്പോൾ അത് മേടിച്ചിട്ട് വരാം. നമുക്കിപ്പം നമുക്ക് തൽക്കാലത്തേക്ക് ടാങ്ക് കലക്കുന്നത് ഉമ്മച്ചി കലക്കിട്ടുണ്ട്. ഉമ്മച്ചി കലക്കിയാൽ നല്ല സൂപ്പറാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര തിക്കായിട്ടുള്ള ജ്യൂസ് ഉണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ ജ്യൂസ്. മിക്കാക്ക് വേണ്ടതാണ് കേട്ടോ ഉമ്മേ. വേണ്ടത് ഉണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു തീർന്നെന്ന്. കാച്ചി ഉറക്കമാണോ? നമുക്ക് ഏതായാലും ഒരു ഗ്ലാസ് കൊണ്ട് പോവാം. ആദ്യം അത്തയ്ക്ക് കൊടുക്കാം. നമുക്കിത് അതെ വേണമെങ്കിൽ വേണ്ടത് നല്ല ജ്യൂസാ. അത്തി ജ്യൂസ് വേണ്ടോ? ഞാൻ ചോദിക്കട്ടെ. ഓനെ സമ്മാനോ എന്തി? എന്നാണോ ജ്യൂസ്? അച്ചി കുടിച്ചോ? ചേച്ചി കുടിച്ചോ? എല്ലാവർക്കും അയ്യ. എനിക്കൊന്ന് പനിയുടെ ഈ ക്ലൈമറ്റിന്റെ ആയിരിക്കും അല്ലേ. എനിക്ക് ഇടയ്ക്ക് ഇങ്ങനെ ഭയങ്കര ക്ഷീണം പോലെ വന്നിട്ടേ തലവറക്കൊക്കെ വരും. അപ്പൊ എന്തെങ്കിലും വെള്ളം എന്തെങ്കിലും കുടിച്ചാലേ അത് നേരെ ആവത്തുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് ഇത് ഉണ്ടാക്കിപ്പിച്ചത്. അവിടെ വഴക്കാ കുഞ്ഞ്. നമുക്ക് ക്ലാസ് അമ്മച്ചി എന്തു നോക്കട്ടെ. അപ്പം നമ്മുടെ കുഞ്ഞുമണി ഉറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഉറങ്ങാനുള്ള സമയമാകുമ്പോൾ കൃത്യം ആ സമയത്ത് ഉറക്കിയാലേ നമുക്ക് രാത്രി കറക്റ്റ് സമയം ഉറങ്ങാനൊക്കത്തല്ല. അല്ലെങ്കിൽ എന്താ നേരം വെളുക്കുതര വരെ ജാലിയൊക്കെ ഇരിക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഉറക്കി. പിന്നെ ഞങ്ങൾ ഉച്ചക്കത്തെ കഴിപ്പും ആഹാരമൊക്കെ കഴിച്ചു കഴിഞ്ഞു. അപ്പോൾ ഉമ്മച്ചീനെ ഞാൻ കണ്ടില്ല. അപ്പോഴും ഉമ്മച്ചി ഉണ്ട് അടുക്കളയിൽ എന്തോ പണി ചെയ്യുക. ഞാൻ പോയി നോക്കട്ടെ ഉമ്മച്ചി എന്നെ അടുക്കുമെന്ന്. എന്നെ അടുക്കുമോ അമ്മ? ചായയാണ്. ചായ കുടിക്കാൻ നേരെ പോയല്ലേ. ഉമ്മച്ചി എല്ലാം കഴിച്ചോ? ചോറുണ്ടോ? അത്തിനെ ആരാ വിളിച്ചോണ്ടിരിക്കുവാരോ ഇപ്പോഴും. അത്തി അതുകൊണ്ട് ഹാപ്പി ആയിട്ട് ഇരിക്കുന്നേ അല്ലേ. അത്തീനെ അതാ അത് അത്തി ഹാപ്പി. അത്തിയുടെ മുഖത്ത് ആ ഒരു ഇതുണ്ട്. എന്നുവെച്ചാൽ ആൾക്കാരെ വിളിക്കുന്ന അന്വേഷിക്കുന്ന അറിയുമ്പഴത്തേനേ അതാ
ഇപ്പൊ ഞാൻ പോയി നോക്കിയപ്പോ ഫോൺ വിളിച്ചോണ്ടിരിക്കുക. നമ്മടെ കൂടപ്പിറപ്പിനെ പോലെയാ അവര് നമ്മളെ കാണുന്നത്, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ്. അതൊരു വലിയൊരു ഭാഗ്യമാണ് സത്യം പറഞ്ഞാൽ. അല്ലേ, അതായത് ഉമ്മച്ചി ഉമ്മച്ചി എന്ന് വെച്ചാൽ അവർക്ക് അനിയത്തിയാണ്, അല്ലെ സ്വന്തം, അല്ലേ അമ്മ പെങ്ങളാണ്, അത്തി സ്വന്തം ഇക്കയാണ്, അങ്ങനെ പറയുന്നത്. അതായത് സബ്സ്ക്രൈബർ നല്ല വിളിക്കണ്ടേ, സ്വന്തം ഇക്ക അങ്ങനെ വിളിക്കണ്ടേന്ന് അത്തിയോട് പറയുന്നത്. അല്ലേ, ആ അതാണ് ഭാഗ്യമുള്ള അത്തി. അതല്ല ഞാൻ കുഞ്ഞിന്റെ എനിക്കുള്ള കാപ്പിയാണ്. ഞങ്ങളൊക്കെ ചായ ഞാനിപ്പൊ കുടിക്കത്തില്ല കേട്ടോ, ഉച്ച ചൂടാറിയിട്ടൊക്കെ ഞാൻ കുടിക്കുള്ളൂ. ഇവരൊക്കെ നല്ല ചൂടിന്റെ ആളാണ്, അപ്പൊ തന്നെ കുടിക്കണം, നല്ല ചൂടോടെ കുടിക്കണം. അതെ, അവിടുന്ന് ഇവിടെ വരെ വന്നു, കുഞ്ഞു ഉറക്കായതുകൊണ്ട് ഞാൻ ഇങ്ങനെ അലങ്ങി നിന്നു നടക്കും. പിന്നെ അമ്മച്ചിയുടെ കാര്യം, അമ്മച്ചി അന്ന് മഴയൊക്കെ അല്ലേ, അപ്പം തെന്നി ഒന്ന് വീണ, അടുക്കളയിൽ ഒന്ന് വീണായിരുന്നു, അപ്പം കൈയുടെ ഇവിടെ ഫിലമെന്റിന്റെ ഏതാണ്ട് അമ്മച്ചിക്ക് അല്ലേ തന്നെ കാലിന് ചെറിയ പ്രശ്നമുള്ള ആളാണ്. അപ്പൊ നമ്മള് പെട്ടെന്ന് പേടിച്ചു പോയി, ഇങ്ങനെ വീണെന്ന് പറഞ്ഞപ്പോ നമ്മള് ശരിക്കും പേടിക്കും. എന്നു വെച്ചാ ഇങ്ങനെ അമ്മമാരൊക്കെ വീഴുന്നെന്ന് പറഞ്ഞാൽ നമുക്ക് ശരിക്കും പേടി വരും. പിന്നെ ഇപ്പം വലിയ കുഴപ്പമൊന്നും ഇല്ലെന്ന് പറഞ്ഞു, അപ്പൊ നമുക്ക് അവിടെ വരെ പോണം. അപ്പൊ കുഞ്ഞൊക്കെ ഉണർന്നിട്ട് നമ്മൾ അവിടെ വരെ പോകാൻ ഇരിക്കുവാണ്. ഉറങ്ങുമായിരുന്നു. നമ്മുടെ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഞങ്ങളെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പം പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഞങ്ങൾ എല്ലാവരും വരുന്നതായിരിക്കും. നമ്മുടെ ചാനല് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അപ്പൊ അതുവരെ എല്ലാവർക്കും ബൈ.